വെൽക്കം ടു കെയർ ഫുഡ് ആൻഡ് ട്രാവൽ. നിങ്ങളോടൊപ്പം ഞാൻ റീജ ഷിജു. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുട്ടബജ്ജി. മുട്ടബജ്ജി തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ 5 മുട്ട, ഇത് പുഴുങ്ങിയെടുത്തതാണ്, പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, കടലമാവ് 1 കപ്പ്, ഉപ്പ്, കായപ്പൊടി 1 മുട്ട, മുളക് പൊടി, എണ്ണ, വെള്ളം. ബജ്ജി തയ്യാറാക്കുന്നതിനുള്ള മാവ് റെഡിയാക്കാം. കടലമാവ് 1 കപ്പ്, പാകത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ 1 മുട്ടയുള്ളത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് യോജിപ്പിച്ചെടുക്കാം. ഞാനിതിൽ സോഡ പൗഡർ ഉപയോഗിച്ചിട്ടില്ല, അതിന് പകരമാണ് ഞാനൊരു മുട്ട ചേർത്തത്. ഇനി വെള്ളം ഒഴിച്ച് 1 ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് ഈ മാവ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തരിയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. ബജ്ജിക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. നമുക്കെൻ്റെ ഈ പരുവത്തിനാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ബജ്ജി തയ്യാറാക്കാം. അതിനായി പാൻ ചൂടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് പൊരിച്ചു കോരുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിക്കുക. കാരണം ഞാനിത് പകുതി മുട്ടയാക്കിയിട്ടില്ല, 1 മുട്ടയെ 1 ഒന്നോട് തന്നെയാണ് ചെയ്യുന്നത്. പകുതിയാക്കി ചെയ്യുന്നതും നല്ലതാണ്. ഞാനിപ്പോൾ 1 ഒന്നോടെയാണ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബജ്ജി തയ്യാറാക്കാം. ചെറിയ തീയിലാണ് നമ്മൾ ബജ്ജി തയ്യാറാക്കുന്നത്. അപ്പം നമ്മളെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തയ്യാറാക്കിയ മുട്ട ബജ്ജി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക.